നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഒരു അൺബോക്സിംഗ് ആണ്. നമ്മുടെ കയ്യിലൊരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കൂടുതലായിട്ടും ആവശ്യം വരുന്ന ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനാണ്, മൊബൈലിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിന് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ 100% ഗ്യാരണ്ടി തരാണ്. ഇത് സംഭവം വേറെ ഒന്നുമില്ല, ഒരു മൊബൈൽ കിറ്റാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഇൻഡോർ ഷൂട്ടിങ്ങിനും ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനൊക്കെ പറ്റുന്ന ഒരു ലൈറ്റ് വിത്ത് കിറ്റാണ്. അതായത് ഒരു മൊബൈൽ ഹോൾഡറൊക്കെ വെച്ചിട്ടുള്ള ഒരു ലൈറ്റ് സ്റ്റുഡിയോ സെറ്റപ്പ് കിറ്റാണ്. അപ്പോൾ ഈ ഒരു കിറ്റ് ആണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ അൺബോക്സ് ചെയ്ത് നോക്കാൻ പോകുന്നത്. വളരെ നിങ്ങളൊരു തുടക്കക്കാരായ യൂട്യൂബർ അല്ലെങ്കിൽ ഫോണിൽ വീഡിയോ എടുക്കുന്ന യൂട്യൂബറാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അപ്പം വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു ബോക്സിലാണ് നമ്മുടെ ഈ ഒരു ഷൂട്ടിംഗ് ലൈറ്റ് വരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മൊബൈലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷൂട്ടിംഗ് ലൈറ്റാണ്. പോർട്ടബിൾ ആയിട്ടുള്ള ഒരു ലൈറ്റാണ്, വളരെ ലൈറ്റ് വെയ്റ്റും ചെറുതുമായിട്ടുള്ളൊരു ലൈറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമേജൊക്കെ ഈ ഒരു ബോക്സിൻ്റെ പുറത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷനും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ മോഡൽ എന്ന് പറയുമ്പോൾ OS 308 കിറ്റ് എന്നാണ് ഇതിൻ്റെ ഈ ഒരു മോഡൽ നെയിം വരുന്നത്. മൊബൈൽ ഫോട്ടോഗ്രാഫി LED ലൈറ്റ് കിറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ആണ്. അതായത് ഇത് ഡിമ്മബിളാണ്. അതായത് നമുക്ക് വൈറ്റ് കളർ ലൈറ്റ് തൊട്ട് നമുക്കൊരു ഓറഞ്ച് കളർ ലൈറ്റ്, അതായത് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റാണിത്. 25 വാട്ട്സ് ആണ് ഇതിൻ്റെ പവർ വരുന്നത്. ഡിമ്മബിളാണ്, നമുക്ക് കുറയ്ക്കുകയും കൂട്ടുകയും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. ചാർജബിളും ആണ്, അഡാപ്റ്റർ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ബോക്സ് ഒന്ന് തുറന്ന് നോക്കാം, അതിനകത്ത് എന്തോന്നൊക്കെ കമ്പോണൻസ് ആണ് ഉള്ളതെന്ന്. അപ്പോൾ ആദ്യം തന്നെ അവരുടെ ഒരു വാറണ്ടി കാർഡാണ് വരുന്നത്. വാറണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മളിത് കേടായെങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ അവർ ഒരു കൊറിയർ അറേഞ്ച് ചെയ്ത് തരും. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ പുതിയ പ്രോഡക്റ്റ് നിങ്ങൾക്ക് അയച്ചു തരും. 6 മാസമാണ് വാറണ്ടി വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബാറ്ററി വരുന്നുണ്ട്, ഒരു 8000 mAh ഒരു ബാറ്ററി വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 1 മണിക്കൂർ വരെ നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റ് ഫുൾ ബ്രൈറ്റ്നസ്സിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ള ചാർജറും അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് 7.4 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. അത്യാവശ്യം സൈസുള്ള ഒരു ബാറ്ററി തന്നെയാണ്. അത് ഒസാക്ക എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബാറ്ററി തന്നെയാണ്. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ആ ഒരു സ്റ്റാൻഡിൽ കണക്ട് ചെയ്യേണ്ട ഒരു മൗണ്ടാണ് വരുന്നത്. നമ്മുടെ ലൈറ്റും ആ ഒരു നമ്മുടെ മൊബൈൽ ഹോൾഡറുമായിട്ട് കണക്ട് ചെയ്യേണ്ട ഒരു മൗണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ മാത്രമല്ല, നിങ്ങൾക്ക് DSLR ക്യാമറയുടെ മേളിലൊക്കെ വെച്ച് ഇത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ചാർജറാണ്, ഈ ഒരു ബാറ്ററി ചാർജറാണ്. അപ്പോൾ അതിൽ എത്ര ലെവൽ ചാർജ് കയറി ഉണ്ടെന്നുള്ളതൊക്കെ നമുക്ക് അതിൽ അറിയാൻ പറ്റും. അങ്ങനെയുള്ളൊരു നല്ല മൾട്ടി ഫങ്ഷണൽ ഒരു ചാർജറാണ്. പിന്നെ അതിൻ്റെ ചാർജിങ്ങിൻ്റെ കോഡാണ് വരുന്നത്. കോഡ് സെപ്പറേറ്റ് ആണ് വരുന്നത്. ഇങ്ങനെ ഒരു ടൈപ്പ് കോഡാണ് നമുക്ക് ഈ ഒരു ചാർജറിൽ വരുന്നത്. പിന്നെ വരുന്നതാണ് നമ്മുടെ ഈ ഒരു മൊബൈൽ ഗ്രിപ്പ്, അതായത് നമ്മുടെ ഈ ഒരു മൊബൈൽ ഹോൾഡറാണിത്. ഈ ഒരു മൊബൈൽ നമ്മൾ ഇതിലാണ് വെക്കേണ്ടത്. അപ്പം അതാണ് ഈ ഒരു സംഭവം. പിന്നെ വരുന്നതാണ് നമ്മുടെ മെയിൻ ലൈറ്റ്. ഇതാണ് നമ്മുടെ മെയിൻ ലൈറ്റ്. വളരെ പോർട്ടബിളാണ്, വളരെ ചെറുതാണ്. പക്ഷേ അതിൻ്റെ പവർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പവറുണ്ട്. ഇത്രയും ചെറുത് നമുക്ക് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോകാമെന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഒരു ഡിഫ്യൂസറും കൂടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഡിഫ്യൂസർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ നമുക്ക് അഡാപ്റ്ററും കണക്ട് ചെയ്യാം. പക്ഷേ അഡാപ്റ്റർ ഈ ഒരു കിറ്റിൻ്റെ കൂടെ വരുന്നില്ല, നമ്മൾ സെപ്പറേറ്റ് വാങ്ങേണ്ടി വരും. പിന്നെ ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് കാണാം. താഴെയായിട്ട് ഈ ഒരു മൗണ്ട് വെക്കേണ്ട ആ ഒരു ഹോൾസ് കാണാം. സൈഡിലാണ് നമ്മുടെ ഈ ഒരു ഡിഫ്യൂസർ ഇളക്കേണ്ട സ്ഥലം. അത് ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഒരു ഡിഫ്യൂസർ ഊരി വരുന്നതാണ്. അപ്പോൾ ഓൾറെഡി അതിനകത്തൊരു ഡിഫ്യൂസർ ഇട്ടിട്ടുണ്ട്. നമുക്ക് മാറ്റിയിടണമെങ്കിൽ നമ്മുടെ ഇഷ്ടമാണ്, ലൈറ്റിൻ്റെ അനുസരിച്ച് മാറ്റിയിടാം. അപ്പോൾ ഈ ഒരു മൗണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഒരു സ്ക്രൂ പോലത്തെ ഒരു സംഭവമാണ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൗണ്ട് ഓക്കെ ആയി. പിന്നെ നമുക്കിത് മേളിലോട്ടും താഴോട്ടും ആക്കാനുള്ള ഓപ്ഷനൊക്കെ ആ ഒരു മൗണ്ടിൽ തന്നെ അവൈലബിൾ ആണ്. ഇതായിക്കണ്ട, നമുക്ക് ഈ ഒരു 360 ആംഗിളിൽ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അവർ തന്നിട്ടുണ്ട്. പിന്നെ ഇത് ആണ് നമ്മുടെ ഗ്രിപ്പ്. ഇതിലാണ് നമ്മുടെ ഈ ഒരു ലൈറ്റ് ഇങ്ങനെ വെക്കേണ്ടത്. താഴെയായിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ വയ്ക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സെറ്റപ്പിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് എവിടെ കൊണ്ടുപോയി വേണമെങ്കിലും ഷൂട്ട് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ പറ്റും. കാരണം നമ്മൾ പുറത്തൊക്കെ പോയി ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വരും. അപ്പോൾ ഷൂട്ടിംഗ് ലൈറ്റും പൊക്കിയെടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലുള്ളൊരു ലൈറ്റാണെങ്കിൽ നമുക്ക് മൊബൈലിലൊക്കെ വെച്ച് പോകുമ്പോൾ സുഖമായിട്ട് ഷൂട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഫോൺ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ആ ഒരു മേളത്തെ ആ ഒരു സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി ആ ഒരു ഫോൺ അതിൽ നിന്നൊന്നും വീഴത്തൊന്നുമില്ല. കാരണം നല്ല ഗ്രിപ്പാണ് അവർ അതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫോൺ വീഴും എന്നുള്ളൊരു പേടി വേണ്ട. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും എങ്ങനെ വേണമെങ്കിലും ഷൂട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ബാറ്ററി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനുള്ളൊരു ഓപ്ഷനുണ്ട്. ബാറ്ററി ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് ആ ഒരു 2 ലോക്കിനകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ ബാറ്ററി നമുക്ക്
ഫിക്സ് ആയിട്ട് അവിടെ ഇരുന്നോളും. പിന്നെ ഓൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ ബാറ്ററിയുടെ എത്ര ചാർജ് ഉണ്ടെന്നുള്ള ഇൻഡിക്കേറ്റർ ഇവിടെ കാണാം. അതിനനുസരിച്ച് നമുക്ക് ഷൂട്ടിങ്ങിൻ്റെ ആ ഒരു രീതി മനസ്സിലാവും. അതായത് എത്രത്തോളം നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ബാക്കി കാര്യങ്ങളും. ഇപ്പം ഞാൻ ഇത് ഓൺ ചെയ്തപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്. സൈഡിലാണ് ഇതിൻ്റെ ആ ഒരു കൺട്രോൾസ് ഒക്കെ വരുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബ്രൈറ്റ്നസ്സും ടെമ്പറേച്ചറും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കൺട്രോൾസ് ഈ ഒരു സൈഡിലാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ലൈറ്റ് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പം ഈ ഒരു സംഭവം വളരെയധികം ഉപകാരപ്പെടും. കാരണം പോർട്ടബിളാണ്. നമുക്ക് ഒരു പോക്കറ്റിനകത്ത് ഇട്ടുകൊണ്ട് പോകാമെന്നുള്ള വലിപ്പമേ ഉള്ളൂ ഈ ഒരു ഷൂട്ടിംഗ് ലൈറ്റിന്. വളരെ ചെറുതാണ്. നമ്മൾ ഷൂട്ടിംഗ് ലൈറ്റൊക്കെ കാണുമ്പോഴത്തേക്കും വളരെ വലുതാണ് കാണുന്നത്. ഇതാണ് അതിൻ്റെ ചാർജർ, ലെവൽ ഇൻഡിക്കേറ്ററൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചാർജറിലോട്ട് ബാറ്ററി ജസ്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് തള്ളി കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും ചാർജറിൽ ബാറ്ററി ഫിക്സ് ആവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ എല്ലാ ഷൂട്ടിംഗ് ലൈറ്റും ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ലൈറ്റിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതാ കണ്ട. അപ്പോഴത്തേക്കും നമ്മളൊരു പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത് മെയിനായിട്ട് യൂസ് വരുന്നതെന്ന് പറയുമ്പോൾ പുറത്തോട്ട് ഷൂട്ട് ചെയ്യുന്നവർക്ക്, അത് മാത്രമല്ല ഫോണിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്നവർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് വരുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോടെ ക്ലിക്ക് ചെയ്താലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതിലും കിടിലവും അടിപൊളിയായിട്ടുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.